എല്ലാ ബഹുമാനിയ പ്രേക്ഷകർക്കും ആൽഫ ടി വി ഒരുക്കുന്ന പ്രത്യാശ കിരണത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആശങ്കയുടെയും ഭയപ്പാടിൻ്റെയും നാളുകളിൽ പ്രത്യാശയും ആശ്വാസവും നൽകുന്ന സന്ദേശങ്ങളുമായാണ് ഓരോ ആഴ്ചയും പ്രത്യാശ കിരണം നിങ്ങളുടെ അരികിൽ എത്തുന്നത്. നമുക്കറിയാം, വലിയ ഭയപ്പാടിൻ്റെ നാളുകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നാം യഥാർത്ഥത്തിൽ ആരെയാണ് അല്ലെങ്കിൽ എന്തിനെയാണ് ഭയപ്പെടേണ്ടത്? നാം ഭയപ്പെടാതിരിക്കേണ്ട ഘടകങ്ങൾ ഏതൊക്കെയാണ്? ദൈവഭയം എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് എന്താണ്? നാം അറിഞ്ഞിരിക്കേണ്ട ഈ അതിപ്രധാനമായ സത്യങ്ങളെപ്പറ്റി വളരെ ആധികാരികമായ ഒരു സന്ദേശമാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സന്ദേശം നൽകുന്നത് സുവിശേഷകൻ സജീവ് വർഗീസ്. ആൽഫ ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ ഒരിക്കലൂടെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ നാളുകളിൽ നാം നമ്മുടെ ഭവനങ്ങളിൽ ഏകാന്തതയിലും ഒറ്റപ്പെട്ടുമൊക്കെ ആയിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ആൽഫ ടിവിയിലൂടെ ദൈവീക സന്ദേശങ്ങളുമായി നിങ്ങളെ സമീപിപ്പാൻ കഴിയുന്നു എന്നുള്ളതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. ദൈവത്തിന് സ്തോത്രമർപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ആശ്വാസവും ധൈര്യവും നൽകുന്നത് ദൈവവചനമാണ്. ഈ ദിവസങ്ങളിൽ നമുക്കത് ധാരാളമായിട്ട് കേൾക്കുവാൻ ദൈവം അവസരം നൽകുന്നു. ദൈവവചനത്തിൽ ആവർത്തിച്ച് നാം കാണുന്ന ഒരു പദമാണ് ഭയപ്പെടേണ്ട എന്നുള്ളത്. ബൈബിളിലെ ഒരു വാക്യം ഞാൻ ആദ്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കുകയാണ്. മത്തായി സുവിശേഷം 10:28. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. അവിടെ തന്നെ ഭയപ്പെടേണ്ട എന്നും ഭയപ്പെടുവീൻ എന്നും പറയുന്നുണ്ട്. ഒരേ വാക്യത്തിൽ തന്നെ പറയുന്ന കാര്യങ്ങളാണ്. യേശു ക്രിസ്തു താൻ തന്നെ പറഞ്ഞ വാക്കുകളാണ് നാം ആ വാക്യങ്ങളിൽ വായിക്കുന്നത്. വേദപുസ്തകത്തിൽ ഉടനീളം ദൈവിക ആലോചന ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭ്രമിക്കേണ്ട, നിങ്ങൾ ഉറപ്പും ധൈര്യമുള്ളവനായിട്ടിരിക്കുക, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത് എന്നൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാം, നാം ഇപ്പോൾ ജീവിക്കുന്ന ഈ സാഹചര്യം എല്ലാവരും ഭീതിയുടെ മുൾമുനയിലാണ്. ലോകം മുഴുവൻ ഒരളവിൽ ഭയന്ന് വിറച്ചു നിൽക്കുകയാണ്. ലോകത്തെ ആകമാനം ബാധിച്ചിരിക്കുന്ന COVID-19 എന്ന മഹാവ്യാധിയോട് ബന്ധപ്പെട്ട് സാധാരണക്കാർ മാത്രമല്ല, സമ്പന്നരായ ആളുകൾ, ധനികന്മാർ മാത്രമല്ല, സമൂഹത്തിലെ അധികാരവർഗം പോലും എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ചില ദിവസങ്ങളാണ്. അത്തരം സാഹചര്യത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ലോക്ക്ഡൗൺ ഒക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് നാം നമ്മുടെ ഭവനങ്ങളിൽ സുരക്ഷിതരാണ് എന്നൊരു ചിന്ത നമുക്കുണ്ട്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. അവരെ ഓർത്ത് നാം വ്യാകുലപ്പെടുന്നുണ്ട്. അവരുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന സംഭവങ്ങൾ, ആ വാർത്തകൾ നമ്മെ പേടിപ്പെടുത്തുന്നവയാണ്. എന്നാൽ ദൈവത്തിന് നമ്മളോട് പറയാനുള്ള ആലോചന ഈ സന്ദർഭത്തിൽ ഏതാണ് എന്നുള്ളത് ഒന്നുകൂടെ നാം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഞാൻ ഓർപ്പിച്ചു, ഭയപ്പെടേണ്ട എന്ന വാക്ക് വേദപുസ്തകത്തിൽ ആവർത്തിച്ച് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആരെയാണ് നാം ഭയപ്പെടാതിരിക്കേണ്ടത്? ഈ കാണുന്ന സംഭവങ്ങളെ ഓർത്ത് ഒരു പരിധിക്കപ്പുറം ഭയപ്പെടേണ്ട ആവശ്യം നമുക്കില്ല. കാരണം എന്താണെന്ന് ഞാൻ വായിച്ചു കേൾപ്പിച്ച വാക്യത്തിലുണ്ട്. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട എന്നാണ്. അവർക്കൊക്കെ, അല്ലെ, ആ സംഭവങ്ങൾക്കൊക്കെ നമ്മുടെ ദേഹത്തെ നശിപ്പിക്കാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ നാം ആരെ ഭയപ്പെടണം? നമുക്ക് ഭയമുണ്ടായിരിക്കണം. അതാരെയാണ് നാം ഭയപ്പെടേണ്ടത്? ദേഹിയെയും ദേഹത്തെയും നശിപ്പിപ്പാൻ കഴിയുന്നവന്, എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് തള്ളിയിടാൻ കഴിയുന്നവന്, ആരെക്കുറിച്ചാണ് ആ പറയുന്നത്? ദൈവത്തെ ഭയപ്പെടണം എന്നുള്ളതാണ് അവിടെ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഹ്വാനം. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ മനുഷ്യരുടെ നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യമാണ് ദൈവഭയം എന്നുള്ളത്. ഭയം എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഭയങ്കരമായ ഒരു അനുഭവത്തെക്കുറിച്ചാണ്, പേടിപ്പെടുത്തുന്ന ഒരു വസ്തുതയെക്കുറിച്ചാണ്. എന്നാൽ ദൈവഭയം എന്ന് പറയുന്നത് അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. എന്താണ് ദൈവഭയം എന്നുള്ളത്? കേവലം പേടിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല,
ദൈവത്തിൻ്റെ മുൻപിൽ പേടിച്ച് വിറച്ചു നിൽക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, ദൈവസന്നിധിയിൽ ബഹുമാനത്തോടുകൂടിയുള്ള ഒരു ഭയം. നാം ആ ഭയത്തോടൊപ്പം ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആദരവ് കൊടുത്തുകൊണ്ട് ദൈവത്തെ സമീപിപ്പാൻ കഴിയുന്ന ഒരു അനുഭവത്തെയാണ് ദൈവഭയം എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ദൈവഭയത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകത, ദൈവത്തെ നാം ഭയക്കുന്നു എങ്കിൽ നാം എത്രയും ദൈവത്തോട് അടുത്തു ചെല്ലും എന്നുള്ളതാണ്. വേദപുസ്തകത്തിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട്, ദൈവത്തോട് അടുത്തു ചെല്ലുവീൻ എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ലോകപ്രകാരം നാം എന്തിനെയെങ്കിലും പേടിക്കുന്നുണ്ടെങ്കിൽ, എന്തിനെയെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ നാം അതിനോട് അടുത്തു ചെല്ലില്ല, നാം അതിൽ നിന്ന് അകന്നകന്ന് പോകുകയാണ് ചെയ്യുന്നത്. അതുതന്നെയാണല്ലോ ഇപ്പോൾ നാം ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ എന്തിനാണ് ഒരു സാമൂഹിക അകലം മറ്റു മനുഷ്യരിൽ നിന്ന് നാം പാലിക്കണം എന്ന് പറയുന്നത്? പേടിപ്പെടുത്തുന്ന ഒരു വ്യാധി ലോകത്തിൽ പരന്നിരിക്കുകയാണ്. ആർക്കെങ്കിലും അത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമ്മിലേക്കത് പകരരുത്. ഒരു സോഷ്യൽ ഡിസ്റ്റൻസ് നാം കീപ്പ് ചെയ്യേണ്ടത് ആവശ്യമായിട്ടിരിക്കുന്നു. നാം ഭയപ്പെടുന്നു ആ രോഗത്തെ, അതുകൊണ്ട് അത് എവിടെയെങ്കിലും ഉണ്ടെന്നറിഞ്ഞാൽ അവിടെ നിന്ന് ഓടി അകലുകയാണ്. അത് ആ രോഗത്തോട് മാത്രമല്ല, നമ്മുടെ മനസ്സിൽ ഭയമുള്ള എന്തിനെ കണ്ടാലും അതിൽ നിന്ന് നാം അകന്നകന്നു പോവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ദൈവഭയം എന്ന് പറയുന്നത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഒരു വ്യക്തി ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയല്ല, പിന്നെ ആ ഭയം ആ വ്യക്തിയെ ദൈവത്തോട് ഏറ്റവും അടുപ്പിക്കുന്നു എന്നുള്ളതാണ് ദൈവഭയത്തിന് മാത്രമുള്ള പ്രത്യേകത. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നത്, നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുവീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, ഈ പ്രതിസന്ധികളുടെ മധ്യേ നാം എത്രയും ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ ആവശ്യമുണ്ട്. നാം ദൈവത്തെ ഭയക്കുന്നു എങ്കിൽ ദൈവസാന്നിധ്യം അടുത്തറിയുന്ന ദിവസങ്ങളായി തീരണം. നാം ദൈവഭയമുള്ളവരാണെങ്കിൽ ദൈവമുഖം അന്വേഷിക്കുന്നവരായിരിക്കണം. നാം ദൈവഭയമുള്ളവരാണെങ്കിൽ ദൈവിക ആലോചനകൾ കേൾക്കുവാൻ മനസ്സുള്ളവരായിരിക്കണം. അവിടെയാണ് ദൈവഭയം നമ്മിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ദൈവഭയത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ അനേക കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ദൈവഭയത്തിൻ്റെ പ്രത്യേകത? 112 സങ്കീർത്തനത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ അവിടെ ദൈവഭയത്തെക്കുറിച്ച് നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയെ സ്തുതിപ്പീൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്താ നമ്മോട് വായിക്കുന്നത്? യഹോവയെ ഭയപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഭാഗ്യവാൻ? ലോകപ്രകാരം നാം ഭാഗ്യം എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? അല്ലെങ്കിൽ നാം ഭാഗ്യവാന്മാരാണ് എന്ന് നമ്മെ തന്നെ അല്ലെ മറ്റുള്ളവരെ നാം വിശേഷിപ്പിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒരുപക്ഷെ സമ്പന്നന്മാരാണെങ്കിൽ അവരെക്കുറിച്ച് നാം പറയും, ഓ എത്രയോ ഭാഗ്യവാന്മാരാണ്. ലോകപ്രകാരം ഉന്നതമായ നിലവാരം പുലർത്തുന്നവരാണെങ്കിൽ അവരെക്കുറിച്ച് നാം പറയും, അവരൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്. ആ ഭാഗ്യവാൻ എന്നുള്ള വിശേഷണം നാം കൊടുക്കുന്നത് ഭൗമികമായ അനുഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ഭൗമികമായ അവർക്കുള്ള നേട്ടങ്ങളുടെയും സമൃദ്ധിയുടെയും അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഈ കാലഘട്ടം അല്ലെങ്കിൽ ഈ പ്രത്യേകമായ സാഹചര്യം ഒരു കാര്യം തെളിയിച്ചിട്ടുണ്ട്, സമ്പത്തുകൊണ്ട് അല്ലെങ്കിൽ അധികാരം കൊണ്ട് നമുക്കുള്ള ഭൗമികമായ എന്തെങ്കിലും നേട്ടങ്ങൾ കൊണ്ട് ഈ വലിയ പ്രതിസന്ധിയുടെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത്. മനുഷ്യരെല്ലാവരും നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യം, നാം ബലഹീനരെന്ന് തിരിച്ചറിയുന്ന ഒരു പ്രത്യേകമായ അവസ്ഥയിലൂടെയല്ലയോ ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നാം ദൈവത്തെ ഭയപ്പെടേണ്ടുന്നതിൻ്റെ ആവശ്യകത. ഇവിടെ ഈ വാക്യം പറയുന്നത് ദൈവത്തെ ഭയപ്പെടുന്നവരാണ് ഭാഗ്യവാന്മാർ. വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. എന്താണ് ആ വാക്ക് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്? ഒരു വ്യക്തി ദൈവത്തെ ഭയപ്പെടുന്നു എങ്കിൽ അവൻ ദൈവത്തിൻ്റെ അരികിലേക്ക് അടുത്തു ചെല്ലും,
ദൈവത്തെങ്കിൽ നിന്ന് പാപക്ഷമ പ്രാപിക്കും, ദൈവവുമായുള്ള അഭേദ്യമായ ബന്ധത്തിൽ തുടരുവാനായിട്ട് മനസ്സ് വയ്ക്കും. 115 സങ്കീർത്തനം 13 വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ യഹോവഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും. ചെറിയവരെന്നോ വലിയവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. ആ ദൈവം ആരെയാണ് അനുഗ്രഹിക്കുന്നത്? യഹോവ ഭക്തന്മാരെ. ഇവിടെ യഹോവ ഭക്തന്മാർ, യഹോവ ഭക്തി എന്നൊരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. എന്നാൽ അത് ഇംഗ്ലീഷിലൊക്കെ നമ്മൾ വായിച്ച് നോക്കിയാൽ ഫിയർ ഓഫ് ദ ലോർഡ്, ദൈവഭയം എന്നാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ദൈവത്തെ ഭയന്ന് ജീവിക്കുന്നവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ഭാഗ്യവാന്മാരാരാണ്? ദൈവത്തെ ഭയക്കുന്നവർ. അതുപോലെ നാം ഇപ്പോൾ ഇവിടെ വായിക്കുന്നു, ആരാണ് ദൈവ അനുഗ്രഹം പ്രാപിക്കുന്നത്? ദൈവത്തെ ഭയക്കുന്നവർ. ലൂക്കോസിൻ്റെ സുവിശേഷം 1:50 വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവനെ ഭയപ്പെടുന്നവർക്ക് അവൻ്റെ കരുണ തലമുറ തലമുറയോളം ഇരിക്കുന്നു. തലമുറ തലമുറയായി ദൈവം കരുണ കാണിക്കുന്നത് ആർക്കാണ്? ദൈവഭയത്തിൽ ജീവിക്കുന്നവരെ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ലോകം ദൈവത്തെ മറന്നുപോയി. ശാസ്ത്രീയമായ അനേക കണ്ടുപിടുത്തങ്ങൾ കൈവരിച്ചു കഴിഞ്ഞപ്പോൾ, വിദ്യാസമ്പന്നരായി തീർന്നപ്പോൾ, സാമ്പത്തികമായി ഉന്നത നിലവാരത്തിലെത്തിയപ്പോൾ, മനുഷ്യൻ സ്വന്തം കഴിവുകളിൽ ഊന്നി നിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് ജീവനുള്ള ദൈവത്തെ, സൃഷ്ടാവായ ദൈവത്തെ മറന്ന് ദൈവഭയമില്ലാത്തവരായി തീർന്നു എന്നുള്ളത് എവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു നഗ്ന സത്യമാണ്. അതിൻ്റെ തിക്തഫലങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ലോകം മുഴുവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മെ ഈ മഹാവ്യാധി ബാധിച്ച ഈ സമയത്ത് നമുക്ക് മനസ്സിലായി, ദൈവമുണ്ട്. ദൈവാശ്രയത്തിലൂടെ അല്ലാതെ, ദൈവഭയത്തിലൂടെ അല്ലാതെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല എന്നുള്ളത്. അപ്പോൾ ദൈവഭയം ആർക്കുണ്ടോ അവരാണ് ഭാഗ്യവാന്മാർ. ദൈവഭയമുള്ളവർക്കാണ് ദൈവത്തിൻ്റെ കരുണ ലഭിക്കുന്നത്, അവർക്കാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നത്. ദൈവഭയത്തെക്കുറിച്ച് സദൃശവാക്യങ്ങളുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 8:13 വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, യഹോവ ഭക്തി ദോഷത്തെ വെറുക്കുന്നതാകുന്നു, ഡംഭം അഹങ്കാരം ദുർമാർഗം വക്രതയുള്ള വായ എന്നിവയെ ഞാൻ പകയ്ക്കുന്നു. യഹോവഭക്തിയെക്കുറിച്ച് അഥവാ ദൈവഭയത്തെക്കുറിച്ച് പറയുന്നത് ദൈവഭയം ദോഷത്തെ വെറുക്കുന്നു എന്നാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 28:28 വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം, ദോഷമകന്ന് നടക്കുന്നത് തന്നെ വിവേകം എന്ന് അവൻ മനുഷ്യനോട് അരുളി ചെയ്തു. അപ്പം ദൈവഭയമുള്ളവർ എന്തു ചെയ്യും? ദോഷം അകന്ന് നടക്കും. അതുതന്നെയാണ് സദൃശവാക്യങ്ങളിൽ നമ്മൾ വായിച്ചത്, ദോഷത്തെ വെറുക്കുന്നു എന്ന്. അവിടെ ഡംഭം അഹങ്കാരം ദുർമാർഗം വക്രതയുള്ള വായ എന്നിവയൊക്കെ ദൈവത്തിന് വിരോധമാണ്, അവയൊക്കെ ദൈവം പകയ്ക്കുന്നു. പ്രിയപ്പെട്ടവരെ പറയട്ടെ, ഒരു വ്യക്തി ദൈവത്തെ ഭയക്കുന്നുവെങ്കിൽ അവൻ ഇവയിൽ നിന്നൊക്കെ ഒഴിഞ്ഞു ജീവിക്കും. പുറപ്പാട് പുസ്തകം 20:20 വാക്യം നാം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മോശ ഇസ്രായേൽ ജനത്തോട് പറയുന്ന ചില വാക്കുകളാണ് നാം അവിടെ വായിക്കുന്നത്. ദൈവം സീനായ് മലയിൽ ജനതുവിൻ്റെ അരികെ ഇറങ്ങി വന്നു. ആ സാന്നിധ്യം കണ്ട് ഇസ്രായേൽ ജനം ഭയപ്പെട്ടപ്പോൾ മോശ അവരോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിനും നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ അവങ്കിലുള്ള ഭയം നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടതിനുമത്രേ ദൈവം വന്നിരിക്കുന്നത്. എന്തിനാണ് ദൈവം നിങ്ങളുടെ അരികെ ഇറങ്ങി വന്നിരിക്കുന്നത്? നിങ്ങൾ ദൈവഭയമുള്ളവരായിത്തീരണം. ആ ദൈവഭയം നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ പാപം ചെയ്യാതിരിക്കും. എത്ര വ്യക്തമായിട്ടാണ് ഈ വേദവാക്യങ്ങൾ ഈ യാഥാർത്ഥ്യം നമ്മെ ഓർപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 42:18 വാക്യത്തിൽ യോസേഫ് പറയുന്ന ഒരു വാക്ക് നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു. യോസേഫിൻ്റെ ജീവിതവും യോസേഫിൻ്റെ ചരിത്രവും നമുക്കറിയാം. എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നുപോയി, പാപത്തിൻ്റെ വക്കിലെത്തി, പക്ഷേ പാപത്തെ അതിജീവിച്ചുകൊണ്ട് യോസേഫ് മുൻപോട്ട് പോയി. തൻ്റെ ജീവിതത്തെ ഭരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് തൻ ദൈവത്തെ ഭയപ്പെട്ടു എന്നുള്ളതാണ്. ദൈവത്തെ ഭയപ്പെട്ടതുകൊണ്ട് താൻ പാപത്തിൽ നിന്നകന്ന് ജീവിക്കുവാനായിട്ട് തനിക്ക് സാധിച്ചു. കൊരിന്ത്യർക്കെഴുതിയ 2 ലേഖനം
ഏഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നമുക്കുള്ള ഒരു ആലോചന നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവർ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. അപ്പം ദൈവഭയം പാപത്തിൽ നിന്ന് അകന്ന് ജീവിപ്പാൻ നമ്മെ സഹായിക്കുന്നു. ദൈവഭയം ദോഷം വിട്ടകന്ന് ജീവിപ്പാൻ നമ്മെ സഹായിക്കുന്നു. ദൈവഭയം വിശുദ്ധിയെ തികച്ചു ജീവിപ്പാൻ നമ്മെ സഹായിക്കുന്നു. ഈ നാളുകളിൽ ദൈവം തൻ്റെ വചനം കേൾക്കുവാനും വചനത്തിൻ്റെ മുൻപിലിരിക്കുവാനും ധാരാളം സന്ദർഭങ്ങൾ നമുക്ക് നൽകിയിരിക്കുകയാണ്. നാം ദൈവത്തെ എത്രമാത്രം ഭയക്കുന്നു, നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തുവാൻ, പുറകോട്ട് നോക്കി സംഭവിച്ച പരാജയങ്ങളെ ഒന്ന് കണ്ടെത്തുവാൻ, എവിടൊക്കെ ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, എവിടൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നുപോയിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ പരിഹരിക്കാതെ കിടക്കുന്ന പാപങ്ങൾ ഏതൊക്കെയുണ്ട്, അതൊന്ന് തിരിച്ചറിയുവാനും അതൊന്ന് കണ്ടുപിടിക്കുവാനും ആ ദോഷത്തെ വിട്ട് പാപത്തിൽ നിന്നകന്ന് വിശുദ്ധിയിലേക്ക് മുൻപോട്ട് കുതിക്കുവാനും ദൈവഭയം അത്യന്താപേക്ഷിതമാണ്. എന്താണ് വേദപുസ്തകം പാപമെന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ പറയുന്നത്? നമുക്കറിയാം, പാപമെന്ന ആ മാരകമായ പ്രശ്നത്തിന് ദൈവം തന്നെ പരിഹാരം വരുത്തിയിട്ടുണ്ട്. യേശുക്രിസ്തുവിലൂടെ, കാൽവറി ക്രൂശിലെ മരണത്തിലൂടെ പാപത്തിന് പൂർണ്ണമായ പരിഹാരം വരുത്തിയിട്ടുണ്ട്. സകല മനുഷ്യവർഗത്തിൻ്റെയും പാപത്തിൻ്റെ ശിക്ഷ യേശുക്രിസ്തു തൻ്റെ ശരീരത്തിൽ ഏറ്റുകൊണ്ട് കാൽവറിയിൽ മരിച്ചു. ആ മരണത്തിലൂടെ നമുക്ക് രക്ഷയൊരുക്കി. നാം അത് വിശ്വസിച്ച് അംഗീകരിച്ചാൽ പാപമോചനമുണ്ട്. നമ്മുടെ തുടർന്നുള്ള ജീവിതത്തെക്കുറിച്ച് പറയുന്നത്, മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം എന്നാണ്. ദൈവഭയമാണ് നമ്മെ പാപത്തിൽ നിന്ന് അകന്ന് ജീവിപ്പാൻ സഹായിക്കുന്നത്. ഈ വാക്ക് കേൾക്കുന്ന മാന്യ സഹോദരങ്ങളോട് ഞാൻ ഇങ്ങനെ ചോദിക്കട്ടെ, എത്രമാത്രം ദൈവഭയം നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നുണ്ട്? അറിഞ്ഞോ അറിയാതെയോ മുറുകെ പറ്റുന്ന ചില പാപങ്ങൾക്ക് നാം അടിമകളായി തീർന്നിട്ടില്ലേ? അവയിൽ നിന്നുള്ള മോചനത്തിന് നാം ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയില്ലേ? ഇവിടെയാണ് ദൈവത്തിൽ നമ്മുടെ ഹൃദയം കൊണ്ട് ഭയം ആവശ്യമായിട്ടിരിക്കുന്നത്. ദൈവഭയമാണ് അവയിൽ നിന്ന് അകന്ന് ജീവിപ്പാനായിട്ട് നമ്മെ സഹായിക്കുന്നത്. 25 സങ്കീർത്തനം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിലൂടെ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. 25 സങ്കീർത്തനം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. യഹോവ ഭക്തനായ പുരുഷൻ ആർ? അവൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി താൻ അവന് കാണിച്ചു കൊടുക്കും. അവൻ സുഖത്തോടെ വസിക്കും, അവൻ്റെ സന്തതി ദേശത്തെ അവകാശമാക്കും. യഹോവയുടെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകും, അവൻ തൻ്റെ നിയമം അവരെ അറിയിക്കുന്നു. യഹോവ ഭക്തനായ പുരുഷനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അഥവാ ദൈവത്തെ ഭയന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അവൻ്റെ ചില അനുഭവങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതിൽ 14 വാക്യത്തിൽ പറയുകയാണ്, യഹോവയുടെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്ക് ഉണ്ടാകും. ദൈവത്തെ ഭയന്ന് ജീവിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ സഖിത്വമുണ്ട്. അബ്രഹാമിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. ദൈവം തന്നെ ഭയന്ന് ജീവിക്കുന്നവരോട് സൗഹൃദം പുലർത്തുന്നവനാണ്, അവരോട് അടുത്തിടപെടുന്നവനാണ്. ദൈവത്തിൻ്റെ സഖിത്വം അനുഭവിക്കാൻ കഴിയുന്നത് ദൈവത്തെ ഭയന്ന് ജീവിക്കുന്നവർക്കാണ്. ആവർത്തന പുസ്തകം 5 29 വാക്യത്തിൽ നാം ദൈവഭയത്തെക്കുറിച്ച് ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവർക്കും അവരുടെ മക്കൾക്കും എന്നേക്കും നന്നായിരിക്കാൻ അവർ എന്നെ ഭയപ്പെടേണ്ടതിനും എൻ്റെ കൽപ്പനകളൊക്കെയും പ്രമാണിക്കേണ്ടതിനും ഇങ്ങനെയുള്ള ഹൃദയം അവർക്കെപ്പോഴും ഉണ്ടായിരുന്നു. നാം അവിടെ വായിക്കുന്നത് എന്താണ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ എന്നെ ഭയപ്പെടേണ്ടതിനും എൻ്റെ കൽപ്പനകളൊക്കെയും പ്രമാണിക്കേണ്ടതിനും ഇസ്രായേൽ മക്കളെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ്. പക്ഷേ നമ്മോടുള്ള ബന്ധത്തിലും എത്രയോ പ്രസക്തമായ വാക്കുകളാണ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഹൃദയം അവർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്ന്. എങ്ങനെയുള്ള ഹൃദയം? ദൈവത്തെ ഭയപ്പെടുന്ന ഹൃദയം. ദൈവത്തെ ഭയപ്പെടുന്ന ഹൃദയമുള്ളവരുടെ പ്രത്യേകത എന്താണെന്ന് അവിടെ പറയുന്നു, അവർ ദൈവകൽപ്പന പ്രമാണിക്കും എന്നുള്ളതാണ്. അവർ ദൈവവചനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും എന്നുള്ളതാണ്. നമുക്കും ദൈവം തൻ്റെ വചനത്തെ തന്നിട്ടുണ്ട്, ദൈവിക കൽപ്പനകൾ തന്നിട്ടുണ്ട്. നാം അത് പ്രമാണിപ്പാൻ കടപ്പെട്ടവരാ.
എന്തിനാണ് ദൈവം തൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും നമുക്ക് തന്നിട്ടുള്ളത്? അത് അതുപോലെ നാം പ്രാവർത്തികമാക്കുവാനായിട്ടാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി ജീവിക്കുവാനായിട്ടാണ് ഈ കൽപ്പനകളും പ്രമാണങ്ങളും ഒക്കെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ആരാണ് ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്? ദൈവത്തെ ഭയമില്ലാത്തവർ, ദൈവബോധമില്ലാത്തവർ, അവർ ദൈവം ഇല്ലെന്ന് തന്നെ പറഞ്ഞ് ജീവിക്കുന്നവരാ. ദൈവമില്ല എന്ന് മൂടൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. എന്തിനു വേണ്ടിയാണ് അവരങ്ങനെ പറയുന്നത്? അവർക്ക് തോന്നിയതുപോലെ ജീവിക്കണം, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കണം, ഒരു പ്രമാണവും അവർക്ക് ബാധകമല്ല, അവർ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു. എന്നാൽ ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് ദൈവം കൊടുത്ത പ്രമാണമുണ്ട്, ആ പ്രമാണം അവർ അനുസരിക്കുവാൻ മനസ്സുള്ളവരായിരിക്കും. അപ്പോൾ ദൈവ ഭയം നമ്മെ ദൈവ കൽപ്പനകൾ പ്രമാണിക്കുവാനായിട്ട് സഹായിക്കുന്നു. സദൃശവാക്യം 15:33 നാം ദൈവഭയത്തെക്കുറിച്ച് മറ്റൊരു കാര്യം വായിക്കുന്നുണ്ട്. യഹോവ ഭക്തി ജ്ഞാനോപദേശമാകുന്നു. ബൈബിളിൽ യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു എന്ന വാക്യം നാം വായിക്കുന്നുണ്ട്. ഫിയർ ഓഫ് ദ ലോർഡ് ഈസ് ദ ബിഗിനിങ് ഓഫ് വിസ്ഡം. ദൈവഭയം, അതാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. നമുക്കറിയാം ഇന്ന് ലോകം ജ്ഞാനം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. സാങ്കേതിക വിദ്യകൾ അതിൻ്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. ജ്ഞാനം കൊണ്ട് എന്തും നേടാൻ കഴിയുമെന്ന് മനുഷ്യൻ വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടം. എന്നാൽ ഇവിടെ വേദപുസ്തകം പറയുകയാണ് എന്താണ് ശരിയായ ജ്ഞാനം. യേശുക്രിസ്തുവിനെക്കുറിച്ച് കൊലോസ്യലേഖനം 2 നാം വായിക്കുന്നത്, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങൾ ഒക്കെയും ഗുപ്തമായിരിക്കുന്നു. യേശുക്രിസ്തുവിനെക്കുറിച്ചാണ് പറയുന്നത്. സകല ജ്ഞാനവും സകല പരിജ്ഞാനവും അതിൻ്റെ നിക്ഷേപങ്ങളും മുഴുവൻ ഗുപ്തമായിട്ടിരിക്കുന്നത്, അത് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഒരു വ്യക്തിയിലാണ്. അതാരാണ് ആ വ്യക്തി? യേശുക്രിസ്തുവാണ് ആ വ്യക്തി. ആ ക്രിസ്തുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ശരിയായ ജ്ഞാനം. ദൈവഭയമുള്ളവരാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്. ദൈവഭയമുള്ളവർക്ക് ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ഒരു രക്ഷിതാവിനെ കാണുവാൻ കഴിയുന്നു. ശരിയായ ജ്ഞാനം ഏതാണെന്ന് അവർക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നു. ആ ജ്ഞാനമാണ്, ആ ദൈവഭയമാണ് ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ലോകജ്ഞാനവും മറ്റും എത്രമാത്രം നമ്മെ സഹായിക്കുന്നു എന്നുള്ളത് ഈ നാളുകളിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണല്ലോ. ഇവിടെയാണ് നാം ദൈവത്തോട് അടുക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത. ശരിയായ ജ്ഞാനം, അത് നമുക്ക് കാണുവാൻ കഴിയുന്നത് യേശുക്രിസ്തുവിലാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത് യഹോവ ഭക്തി ജ്ഞാനോപദേശമാകുന്നു. ആ ജ്ഞാനത്തിൻ്റെ ഉപദേശം നമുക്ക് ലഭിക്കുന്നത് ദൈവഭയത്തിലൂടെയാണ്. ദൈവഭയം അത് എന്തൊക്കെയാണ് നമ്മെ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏതാനും ചില കാര്യങ്ങൾ ദൈവവചനത്തിലൂടെ നാം ഇപ്പോൾ കണ്ടത്. ദൈവത്തെ ഭയക്കുന്ന മനുഷ്യൻ അവനാണ് ഭാഗ്യവാൻ. അവൻ സ്വസ്ഥതയോടെ ജീവിക്കുന്നു. അവൻ്റെ തലമുറകൾക്കും അതിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. അവൻ ദൈവിക അനുഗ്രഹങ്ങളുടെ അവകാശികളായിത്തീരുന്നു. ദൈവഭയത്തിൽ ജീവിക്കുന്നവർ പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കും, ദോഷത്തെ വെറുത്തു ജീവിക്കും. അവർ വിശുദ്ധിയിലേക്ക് അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി വളർന്നു വരുവാനായിട്ട് ശ്രമിക്കും. ദൈവഭയം ഉള്ളവർക്ക് ദൈവത്തിൻ്റെ സഹിത്വം അനുഭവിക്കാനായിട്ട് കഴിയുന്നു. ദൈവഭയമുള്ളവർ ദൈവകൽപ്പന പ്രമാണിക്കുന്നവരായിരിക്കും. ദൈവഭയമുള്ളവർ ദൈവത്തെ അന്വേഷിക്കും. ആ ജ്ഞാനം ഏതാണെന്ന് മനസ്സിലാക്കി ശരിയായ ജ്ഞാനം അവർക്ക് പ്രാപിപ്പാനായിട്ട് കഴിയുന്നു. ദൈവഭയമാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. പ്രിയപ്പെട്ടവരെ, നമ്മെ ഭയപ്പെടുത്തുന്ന നിരവധി അനുഭവങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. വേദപുസ്തകം പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട. ഉയർത്തെഴുന്നേറ്റ കർത്താവ് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരുന്ന ഒരു കൂട്ടം ശിഷ്യന്മാരുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അവരോട് പറഞ്ഞതും ഇതുതന്നെയാണ്, നിങ്ങൾക്ക് സമാധാനം. എന്താണ് അതിൻ്റെ അർത്ഥം? ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ ഓർത്ത്, ഈ കാണുന്ന പ്രതിസന്ധികളെ ഓർത്ത്, യഹൂദന്മാർ നിങ്ങളെ ഭാരപ്പെടുത്തുന്നു, ഭയപ്പെടുത്തുന്നുവെങ്കിൽ അവരെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കുക, ഞാൻ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഭയപ്പെടേണ്ടുന്ന ഒരു വസ്തുതയുണ്ട്. അതെന്താണ്? ദൈവത്തെ ഭയപ്പെടുക.
ഇന്ന് ലോകത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് അതാണ്. ദൈവജനത്തിൻ്റെ നടുവിലും ദൈവഭയം ഇല്ലാതെ പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തുവാൻ ദൈവം നമുക്ക് ധാരാളം സമയം ഈ ദിവസങ്ങളിൽ നൽകിയിരിക്കുകയാണ്. നമ്മുടെ ഭവനങ്ങളിൽ നാം ഏകനായിട്ടിരിക്കുമ്പോൾ നമുക്ക് ധാരാളം സമയം ദൈവം തന്നിട്ടുണ്ട്. നാം എത്രമാത്രം ദൈവത്തെ ഭയപ്പെടുന്നു എന്നുള്ളത് ചിന്തിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവഭയം നമ്മെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കും. ദൈവഭയമുള്ളവർ ഏത് പ്രതിസന്ധികളുടെ മധ്യേയും ദൈവത്തെ മുറുകെ പിടിക്കും. ദൈവഭയമുള്ളവർ ഏത് പ്രതിസന്ധികളുടെ നടുവിലും ദൈവത്തിൽ ആശ്രയം വയ്ക്കും. ദൈവികമായ സമാധാനം കൊണ്ട് അവരുടെ ഹൃദയം നിറഞ്ഞു വരും. അങ്ങനെ മുൻപോട്ട് പോകുവാൻ അവർക്ക് സാധിക്കും. അവർക്ക് ദൈവത്തിൻ്റെ സഖിത്വമുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതനുഭവിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രതിസന്ധികളുടെ നടുവിൽ ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ കഴിയും. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ നിലയിൽ ദൈവഭയത്തോടെ മുൻപോട്ട് പോയി ദൈവിക അനുഗ്രഹങ്ങളുടെ അവകാശികളായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ദൈവതിരുനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.